തജിക്കിസ്ഥാൻ വേഴ്സസ് കൊറിയ അല്ല, ഇന്ത്യ വേഴ്സസ് സിറിയ. ആദ്യം പറഞ്ഞ രണ്ട് പേരുകളാണ് ഇനി ഈ പറയുന്ന ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലെ ഫൈനൽ മത്സരിക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ മത്സരം ഇന്ത്യ വേഴ്സസ് സിറിയ മത്സരമായിരുന്നു. ആ മത്സരത്തിൽ സമനിലയാണ് സംഭവിച്ചത്. 1-1 സമനില സംഭവിച്ചെങ്കിലും ഇന്ത്യക്ക് വളരെ സന്തോഷം തന്നെയാണ്. പക്ഷേ സിറിയക്ക് വളരെ നിരാശയായിട്ടുള്ള ഒരു മത്സരമായിരുന്നു ഇന്നത്തെ ഇന്ത്യ വേഴ്സസ് സിറിയ മത്സരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇന്ത്യയെ സിറിയ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ടേബിളിൽ മുകളിലോട്ട് വരികയും ഫൈനൽ കളിക്കാനുമുള്ള ഒരു അവസരമായിരുന്നു സിറിയക്ക് ഇന്ന് നഷ്ടമായത്. ഗോൾ കീപ്പിംഗിൽ നമ്മുടെ ഗുർപ്രീത് സിംഗ് സന്ധുവെ റീപ്ലേസ് ചെയ്തതുകൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസ് ഇന്ത്യൻ ടീമിന് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ പറയാം. സുനിൽ ഛത്രിയും സഹൽ അബ്ദുൾ സമദും ഒക്കെ നല്ല രീതിയിൽ അവരുടെ പെർഫോമൻസിന്റെ ആ ക്വാളിറ്റി ഇന്നും വിടാതെ തന്നെ നിലനിർത്തി എന്ന് തന്നെ പറയാം. ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇരു ടീമുകൾക്കും ഒരു ഗോൾ പോലും നേടാനായിട്ട് സാധിച്ചില്ല എന്നുള്ള ഒരു നിരാശ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ തീർന്നു എന്നുള്ളതാണ്. കാരണം രണ്ടാം പകുതിയിൽ 52 മിനിറ്റിലാണ് അത് സംഭവിച്ചത്. കോർണറിൽ നിന്നും വന്ന പന്ത് നരേന്ദർ ഗവലോട്ട് എന്ന് പറയുന്ന യുവതാരത്തിന്റെ ഹെഡറിലൂടെ ഒരു ഗോൾ നേടുന്നു. ഇതിൽ ഏറ്റവും എടുത്തു വരേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ടീം ഇനി ഈ ഒരു ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ക്വാളിഫൈ ചെയ്യില്ല, അതായത് ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യില്ല എന്ന് അറിഞ്ഞിട്ടും ഇത്രയധികം ക്രൗഡ് ആ ഒരു മത്സരത്തിനുണ്ടായിരുന്നു. ഇത് ഇന്ത്യൻ ഫുട്ബോൾ വളരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇന്ത്യൻ ടീം ആ ഒരു കോൺഫിഡൻസിൽ ആരാധകരുടെ സപ്പോർട്ടിൽ തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയത്. ആദ്യ ഗോൾ നേടി ഇന്ത്യൻ ടീമിന് പിന്നീട് സിറിയൻ താരങ്ങളുടെ ഒരുപാട് പ്രഷറുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അവസാന നിമിഷം ജെറിയും മന്ദറാവും തമ്മിലുള്ള ഒരു കെമിസ്ട്രി വർക്കാവത്തോണ്ട് തന്നെ ഒരു പെനാൾട്ടി, ഒരു ഫൗൾ കൺസീഡ് ചെയ്യുന്നു. ആ പെനാൾട്ടി എടുക്കാനായിട്ട് സിറിയൻ ക്യാപ്റ്റൻ തന്നെ വരികയാണ്. അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ ഷോട്ടിലൂടെ തന്നെ ആ ഒരു പെനാൾട്ടി ഗോളായി മാറി. അങ്ങനെ 1-1 എന്ന് പറയുന്ന നിലയിലേക്ക് കളി മാറി. അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ സിറിയ പ്രഷർ ചെയ്തു. അവസാന നിമിഷം നല്ല രീതിയിൽ ക്രോസുകളും കാര്യങ്ങളും ഒക്കെ ഗോൾ ലൈനിന്റെ തൊട്ടടുത്ത് വരെ സിറിയൻ ടീം എത്തുന്നുണ്ട് എങ്കിൽ കൂടെ ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ ഒരു ആ മികച്ച ഒരു സ്റ്റാൻഡിങ് കാരണം തന്നെ ആ കളി നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് തന്നെ കളിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അവസാനം ഇന്ത്യ സമനിലയിൽ തളച്ചു എന്ന് തന്നെ പറയും. ഇതിൽ സിറിയൻ ടീം ഫിഫ റാങ്കിങ് അനുസരിച്ച് ഇന്ത്യയെക്കാൾ ഒരുപാട് മുൻപിലാണ്. ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങിയ ഇന്ത്യൻ ടീമിന് ഈ ഒരു സമനില നല്ല രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മത്സരത്തെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റേ വീഡിയോ മറ്റു ദിവസം മറ്റോ അറിയാൻ കണ്ടുപിടുന്നവരിക്കും ബൈ.